സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. അതായത് ഹോട്ടലിന്റെ പേര് പത്തൻസ് എന്നാണ്, ഹോട്ടൽ പത്തൻസ്. അതിന്റെ മുകളിലത്തെ നിലയിലാണ് ഭക്ഷണം കഴിക്കുന്നത്, ഫുഡൊക്കെ ഊണൊക്കെ അന്നുണ്ടായത്. അങ്ങനെ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി ചെന്നപ്പോ അവിടെ ഫുള്ളായിരുന്നു, ഒരു സീറ്റ് മാത്രം ഉണ്ടായിരുന്നു. അവിടെ ഇരുന്നപ്പോ അതിന്റെ അടുത്തൊരു ഒരു ആളിരിപ്പുണ്ടായിരുന്നു. അതിന്റെ സൈഡിൽ ഞാനും പോയി ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ അയാൾ എന്നോട് കയറി ഇങ്ങോട്ട് പരിചയപ്പെട്ടു, എന്താ പേര് എന്നൊക്കെ ചോദിച്ചു ഇങ്ങോട്ട് പരിചയപ്പെട്ടു. അപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇവിടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി വന്നതാ അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു സാറോ, സാർ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഞാനൊരു സിനിമ സംവിധാനം ചെയ്യുന്ന ആളാണ്, അത് സിനിമ സംവിധാനം ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്താ സിനിമയിൽ അഭിനയിച്ചുകൂടെ, നിങ്ങൾക്ക് കാണാൻ അത്യാവശ്യ സൗന്ദര്യമൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു സിനിമയിൽ അഭിനയിക്കാനൊന്നും എനിക്ക് പറ്റില്ല സാറേ. അപ്പൊ അവസാനം അദ്ദേഹം പറഞ്ഞു ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് ജോലിയുടെ ആവശ്യമാണെങ്കിൽ ഞാനൊരു നമ്പർ തരാം, ആ നമ്പറിൽ നിങ്ങൾ ഒരാളെ ബന്ധപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു എനിക്കൊരു ഫോൺ നമ്പർ തന്നു. ഞാൻ ഭക്ഷണവും കഴിച്ച് അവിടുന്ന് കാശും കൊടുത്ത് പിന്നെ ഞാൻ നമ്പർ നോക്കി ഞാൻ നേരെ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വരാൻ പറഞ്ഞു. ആരാന്നോ എന്താന്നോ എനിക്കറിയില്ല, ഞാൻ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നു. ചെന്ന് എറണാകുളത്തുനിന്ന് ട്രെയിന് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അന്ന് ചെന്നത്. അവിടെ ഒരു എൻ്റെ കയ്യിൽ ലഗേജും ഉണ്ടായിരുന്നു, ജോലിയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കൂടെ കൊണ്ടുപോയത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് ഒരു ഭയങ്കരമായി എങ്ങനെ ഞാനത് നിങ്ങളുടെ അടുത്ത് പറയാന്ന് എനിക്കറിയില്ല. അവിടെ ചെന്നപ്പോൾ ഇയാളുടെ തനി സ്വഭാവം എനിക്ക് മനസ്സിലായത്, ഇയാള് അവിടെ വന്നത് എന്നെ ജോലിക്ക് വേണ്ടിയല്ല മറ്റെന്തോ കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. അവിടെ വെച്ച് അദ്ദേഹം പറയാനും പോലും കൊള്ളുകയില്ല, അയാള് എന്റെ ദേഹത്ത് കൈവച്ചു. കൈവച്ചപ്പോ ഞാൻ പറഞ്ഞു സാറേ ഇത് ശരിയാവൂല, ഇത് നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല, ഞാൻ ജോലിക്ക് വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞു ഇതൊക്കെ സിനിമയിലൊക്കെ നടക്കുന്നതല്ലേ, എല്ലാ നടികളും ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ അന്ന് സമാധാനിപ്പിച്ചു. അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ പിന്നെ എന്താ സിനിമ അങ്ങനൊക്കെ പറഞ്ഞ് അന്നൊക്കെ സമാധാനിപ്പിച്ചു. അതിനുശേഷം അയാള് എന്നെ ദേഹത്ത് പിടിച്ച് അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഒരുപാട് ഉപദ്രവിച്ചു. അയാളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഞാനിത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോന്ന, നിങ്ങളുടെ മുഖംമൂടി എന്തായാലും ഞാൻ ഇന്ന് പുറത്തു വിടുന്നു പറഞ്ഞപ്പോ ഹലോ ഒന്ന് നിൽക്കാൻ പറഞ്ഞു എന്നോട്. ഞാൻ അവിടെ നിന്നു. നിന്നപ്പോ അയാള് എനിക്ക് ആ മൊബൈലാണോ എന്താണല്ല, അന്ന് എനിക്ക് ആ മൊബൈല് അവിടെയുള്ള ആ രംഗം മാത്രം എന്റെ മൊബൈലിൽ കാണിച്ചു. അയാള് കയറി പിടിക്കുന്നതും അയാള് ചെയ്യുന്ന എല്ലാം മൊബൈൽ വന്നു. അതിപ്പോഴും എന്റെ മനസ്സിലുണ്ടത്, അതെല്ലാം കംപ്ലീറ്റ് മൊബൈലിൽ കാണിച്ചു തന്നു. അപ്പോഴും എനിക്ക് ഞാൻ മനസ്സിലായത് എനിക്കിവിടെ എനിക്ക് ഇനി പോലീസിൽ പോലും കംപ്ലൈന്റ് ചെയ്യാൻ പറ്റാത്ത അത്ര അയാള് എന്നെ ലോക്ക് ചെയ്തെന്ന് എനിക്ക് അന്നേരം മനസ്സിലായത്. അങ്ങനെ എന്നിട്ട് ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. അവിടെ ഇരുന്ന് ഈ നമ്പർ തന്ന അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചപ്പോ ഞാൻ അല്പ തിരക്കിലാണ്, ഞാൻ ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിച്ചപ്പം സ്വിച്ച്ഡ് ഓഫ്, മൊബൈൽ സ്വിച്ച്ഡ് ഓഫാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ഞാൻ ഇതിൽ പെട്ടുപോയതാ, ഇനിയിപ്പൊ എന്താ ചെയ്യാ, ഇനി ആരോടാ ഇതൊക്കെ പറയാന്ന് ചോദിച്ചു. ഞാൻ ട്രെയിൻ ടിക്കറ്റ് എടുത്ത് അടുത്ത ട്രെയിനിൽ തന്നെ ഞാൻ വേഗം തൃശ്ശൂരിലേക്ക് സ്ഥലം പെട്ടു, അധികം അവിടെ നിൽക്കാതെ. അതൊക്കെ കഴിഞ്ഞു ഇപ്പൊ 12 വർഷമായി. 12 വർഷമായപ്പോ ഞാനൊരു ചാനലിൽ വെച്ചിട്ട് ഇയാളെ ഞാൻ കാണുന്നു. ഇയാള് ഭയങ്കരമായിട്ട് സ്ത്രീകളെ പുകഴ്ത്തലും ഭയങ്കരമായിട്ട് സ്ത്രീകളെ പറ്റി നല്ലത് പറയും, പക്ഷെ ഇയാളുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ ദുഷ്ട സ്വഭാവം അയാളുമായിട്ട് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. കാരണം അയാൾ അത്രയും നെറികേട്, എന്തെന്നാ പറയണ്ട, ഒരു സ്ത്രീകളോട് കാണിക്കാൻ പറ്റാത്തതാണ് അയാൾ അന്ന് എന്നോട് അന്ന് കാണിച്ചത്. പക്ഷെ അന്ന് എനിക്ക് പ്രതികരിക്കാൻ, എന്റെ കയ്യിൽ പണമില്ല, പ്രതികരിക്കാൻ ഒന്നും പറ്റില്ല, ഇപ്പോഴും ഇല്ല. പക്ഷെ ഞാൻ പ്രതികരിക്കുന്നില്ല, ദൈവം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെങ്കിൽ അത് അയാൾക്ക് തിരിച്ചു കൊടുക്കുന്നുള്ള വിശ്വാസത്തിലായിരുന്നു അന്ന്. പക്ഷെ ഇന്ന് അയാൾ എന്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടു. അതാണ് ഞാൻ എന്നും ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട് അയാളെ ഓരോ ചാനലിൽ അയാൾ തല കാണിക്കുമ്പോഴും ഞാൻ അയാൾക്ക് നല്ല മെസ്സേജ് വിടുന്നുണ്ട്. ബാലചന്ദ്രകുമാറേ, താങ്കൾക്ക് പഴയ കാര്യം ഓർമ്മയുണ്ടോ, താങ്കൾ അത്ര നല്ലവനൊന്നും അല്ല, താങ്കൾ പണ്ട് ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ, തെറ്റു ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് ജനങ്ങൾ വായിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞ് മെസ്സേജ് ഇങ്ങനെ ദൂരെ ദൂരെ ഞാൻ അയാൾക്ക് നേരെ അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതാണ് ഞാന് ഇപ്പൊ ചാനലിലോട് പറയാൻ എനിക്ക് വേറെ ഉദ്ദേശമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഇനി അയാള് ഇപ്പറഞ്ഞതൊക്കെ കഴിഞ്ഞ് ഒരു സ്ത്രീകളെയല്ല ഒരാളെയും ഇതുപോലെ പറ്റിക്കാൻ പാടില്ല. പറ്റിക്കാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് നിരപരാധിയാണോ എല്ലയോ എന്നൊന്നും എനിക്ക് നോക്കേണ്ട കാര്യമില്ല.
ജാമ്യം കിട്ടുന്നതും കിട്ടാത്തതും ദൈവത്തിന്റെ കോടതിയിലും ആണ്. അന്ന് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. പക്ഷെ ഈ മനുഷ്യൻ എന്റെ അടുത്ത് തെറ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചാല്, ഈ മനുഷ്യൻ നല്ലവനായിട്ട് ചാനലിൽ വന്നു, എല്ലാരും ഇയാൾക്ക് സപ്പോർട്ട്. പക്ഷെ ഇയാൾ ചെയ്ത കൂട്ട ക്രൂരത ആരും മനസ്സിലാക്കുന്നില്ല. അപ്പോ ബാലു എന്ന ബാലചന്ദ്രകുമാറിനെയാണോ നിങ്ങൾ റൂമിലേക്ക് പോയപ്പോ കണ്ടത്? അതെ, ബാലു എന്ന ബാലചന്ദ്രകുമാർ ആണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഈ ചാനലിലൂടെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ അയാള് ഗുഡായ്പ്, അയാളുടെ അടുത്ത് എപ്പോഴും ഏത് സമയത്തും ഒരു ക്യാമറ എന്ന് വെച്ചാൽ പെൻ ക്യാമറ വരെയുണ്ട്. ഏത് സമയത്തും കയ്യിൽ അന്നും ഉണ്ടായിരുന്നു ഒരു പെൻ ക്യാമറ. ഞാൻ അന്ന് ചെന്നപ്പോ എനിക്ക് അത്രയും മനസ്സിലായില്ല, ക്യാമറ വെച്ചിട്ട് ഈ പണിയാള് ചെയ്യൂന്ന്. എനിക്ക് അത്ര അയാളെ ഞാൻ വിശ്വസിച്ചു പോയി. ജോലിയുടെ കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ബാലു. ഇത് നല്ല ചോദ്യമാണ്, എങ്ങനെ പരാതി കൊടുക്കും? ഇങ്ങേരുടെ മൊബൈലിൽ എന്റെ പറ്റി ഈ സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങേടെ മൊബൈലിൽ ഉണ്ടാവുമ്പം ഞങ്ങൾ എങ്ങനെ അങ്ങേരെ പേരിൽ പരാതി കൊടുക്കും? എത്ര ആള് കാണും അത്? എത്ര ആൾക്കയാൾ അത് കാണിക്കും? പിന്നെ ഞങ്ങളത് കെട്ടിത്തൂങ്ങി ചാണ്ടി വരില്ലേ? പിന്നെ അതിലും പേരെല്ലാം ഇണ്ടാതിരിക്കുന്നത്. സാറെ, ഞാനൊരു കാര്യം പറയട്ടെ, ബാക്കി നീതി കിട്ടണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉള്ളത്. പക്ഷെ ഇതുപോലത്തെ ഈ നെറികേടും വിചാരിച്ചാൽ ഒരിക്കലും നീതി കിട്ടത്തില്ല. കാരണം ഇവൻ തെറ്റിന്റെ കുമ്പാരാണ് ഇയാള്. ഇയാള് തെറ്റ് ചെയ്തിട്ട് ഉള്ള ഇതാണ്. പിന്നെ ഇങ്ങനെ ഇത് നീതി കിട്ടുക? ഒരാളിങ്ങനെ ഈ തെറ്റ് ചെയ്യുമ്പം ആ മറ്റുള്ളവരുടെ നീതിക്ക് വേണ്ടിയിട്ട് അവരെങ്ങനെങ്കിലും നോക്കൂ? ഇല്ലല്ലോ, അവരെയും കൂടി തെറ്റിലേക്ക് വലിച്ചെടുക്കാനല്ലേ നോക്കുള്ളൂ. നിങ്ങൾ ഈ ഇപ്പൊ 10 വർഷങ്ങൾ കഴിഞ്ഞു, ഈ 10 വർഷം കഴിഞ്ഞിട്ട് ഇത് ബാലചന്ദ്രകുമാറാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയോ? അയ്യാ, ആർക്കും അറിഞ്ഞൂടത്തെ അടുത്ത് തൊട്ടടുത്ത് നിന്ന് ആ ഒരു മനുഷ്യനെ നമുക്ക് 10 വർഷം കണ്ടാലും മനസ്സിലാവില്ലേ? ഒരു ദിവസം, ഒരു നേരം, ഒരു പ്രാവശ്യം കണ്ടാലും നമുക്ക് മനസ്സിലാവും. അന്നൊക്കെ നല്ല കാഴ്ചയുള്ള ടൈമിലാണല്ലോ നമ്മൾ ഇങ്ങനെ കാണുന്നത്. ഓ, അത് പറയാതെ ഒന്നല്ല, അതിപ്പോഴും എന്റെ മനസ്സിലുണ്ട്. അയാൾ കണ്ണ് കാട്ടിക്കൂട്ടിയാ അത് എനിക്ക് ഇപ്പോഴും മനസ്സിലുണ്ട്. അത് ഞാൻ അയാളെ കയ്യിൽ കിട്ടുന്ന 2.5 പൊട്ടിച്ചു കൊടുക്കാനാ ഞാനും കാത്തിരുന്നത്. നിയമപരമായിട്ട് ഇതുവരെ പോയിട്ടില്ല, പക്ഷെ ഇനി പോകണം എന്നുണ്ട്. ഞാന് നിയമപരമായിട്ട് പോകാൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇദ്ദേഹമല്ല, ഇങ്ങേരെ എല്ലാരും വിശ്വസിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങേരുടെ മുഖമൂടി വലിച്ചു കീറണം, ജനങ്ങൾ അറിയണം. ഇങ്ങേരെ ഒരു നെറികേടുള്ള മനുഷ്യനാണെന്ന് ജനങ്ങൾ അറിയണം. അതുകൊണ്ടാണ് ഞാൻ നിയമപരമായിട്ട് പോരാടാൻ തീരുമാനിച്ചത്. അതിൽ ചിലപ്പോൾ അയാൾ എന്നെ കൊല്ലുമായിരിക്കും ഗുണ്ടകളെ വെച്ചിട്ട്. എന്നാലും എനിക്ക് പ്രശ്നമില്ല. നേരത്തെ അങ്ങോട്ട് മുകളിലോട്ട് പോയാൽ പിന്നെ നമുക്ക് ഈ കഷ്ടപ്പാടൊന്നും കാണണ്ടല്ലോ. അതിലും സന്തോഷമേ ഉള്ളൂ. ഇയാളിപ്പം അയാൾ പറയുന്നു എന്നെ കൊല്ലും, എന്നെ കൊല്ലുന്നു. പക്ഷെ അയാളെ ആരും കൊല്ലത്തില്ല, അയാൾ മറ്റുള്ളവരെയാണ് കൊല്ലുക. അയാളെ ഇതിൽ ഗുണ്ടകളുണ്ട്, എന്തോരം ആൾക്കാരുണ്ടെന്നറിയാം അയാളുടെ പിറകില്. പക്ഷെ അന്ന് ഞാൻ ആ റൂമിൽ വന്നപ്പോ ആരെയും കണ്ടില്ല, അയാൾ തനിച്ചായിരുന്നു. നമ്മൾ ഉള്ളത് കാര്യം എപ്പോഴും ഉള്ളതുപോലെ പറയണം. അന്ന് ആരും ഇല്ലായിരുന്നു, അന്ന് അയാൾ തനിച്ചായിരുന്നു. ആ ക്യാമറ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇയാൾ എന്നോട് ഇത്രയും വൃത്തികേട് കാണിച്ചത്. ആ ക്യാമറ വെച്ചിട്ട് ഗുണ്ടകളുണ്ടെന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം ഇയാളുടെ പ്രവൃത്തിയാണ്. ഇയാളിങ്ങനെ ഒരു വൃത്തികെട്ട പരിപാടിയല്ലേ കാണിക്കുന്നത്? പിന്നെ എങ്ങനെ ഇയാള് ഗുണ്ടകൾ ഇയാളുടെ കൂടെ ഇല്ലാതിരിക്കും? ചന്ദനം ചാരിയ ചന്ദനം മണക്കുന്നല്ലേ പറയുന്നത്? നല്ലവരുടെ കൂടെ അല്ലേ നല്ല കൂട്ടുകെട്ടുണ്ടാവുള്ളൂ? ഇതുപോലത്തെ നെറികേടിന്റെ കൂടെ നിങ്ങൾ ഇത് ബാലചന്ദ്രകുമാറിനെതിരെ എവിടെയെങ്കിലും ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ടോ? ഞാൻ ബാലചന്ദ്രകുമാറിന്റെ പരാതി ഞാൻ DGP കൊടുത്തിട്ടുണ്ട്. DGP സാറിന് കൊടുത്തിട്ടുണ്ട്. ഇനി അദ്ദേഹം ഇനി എന്താ വേണ്ടെന്ന് വെച്ചാൽ തീരുമാനിക്കും. എനിക്കിതിന്റെ പിറകെ പോകാനും സമയമില്ല. കാരണം നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നതാണ്, അന്നന്ന് നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കാരണം. കാരണം ഇദ്ദേഹം ഒത്തിരി അങ്ങോട്ട് വളയുമ്പോൾ ദൈവം എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കൊടുക്കാതിരിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മള് എനിക്ക് സൈ കെട്ടിട്ടാണ് ഞാൻ സാറേ ഞാനിത് പറയാൻ കാരണം. അത്രയും വൃത്തികെട്ട മനുഷ്യൻ ഇത്രയും ലോകത്തോട് നല്ലത് വിളിച്ചു പറയുമ്പം അയാൾ ചെയ്ത ഒരു പ്രവൃത്തിയെന്നും നമ്മൾ പറയണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പറയാൻ കാരണം. അല്ലാതെ എനിക്കെന്ത് നേട്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ട്? കഴിഞ്ഞു പോയാലും കഴിഞ്ഞു. അയാൾ ഉപദ്രവിക്കേണ്ടത് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അയാള് അന്നത്തെ ക്യാമറ എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അയാൾ എനിക്ക് അന്ന് കാണിച്ചു തന്നത് ആ മൊബൈലാണ് കാണിച്ചു തന്നത്, ഒരു മൊബൈൽ. അന്ന് റെക്കോർഡ് ചെയ്യുന്ന അയാളുടെ സ്വഭാവം തന്നെയായിരുന്നു. പണ്ടേ അയാൾക്കുണ്ട് ആ സ്വഭാവം.
ഇപ്പൊ ആദ്യമായിട്ട് ഇന്നും ഇന്നലെയും നടക്കുന്നല്ല, ആദ്യം ഉണ്ട് അയാൾക്ക് ഈ സ്വഭാവ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന പരിപാടി പണ്ടേ ഉണ്ട്. അല്ലേ പിന്നെ എന്തിനെ എന്നോട് പറഞ്ഞ, നീ ഇത് ആരോടെങ്കിലും പറയുവാണെങ്കിൽ ഞാനിത് ഫേമസ് ആക്കുന്ന എന്റെ അടുത്തൊന്നും പറയേണ്ട കാര്യം എന്താ അയാൾക്ക്? നീ ഇത് കേസ് നീ കേസ് കൊടുത്തോ പക്ഷെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീ തന്നെ മാറുക എന്ന് പറയാൻ കാരണം അപ്പൊ ഇമ്മാര് സംഭവം ഉള്ളത് കൊണ്ടല്ലേ. എന്ത് ധൈര്യത്തിലാണ് അയാൾ അതങ്ങനെ പറഞ്ഞത്? ഞാൻ ഒരു കാലത്തും അയാളെ വിശ്വസിക്കത്തില്ല. അത് അന്നേത്തെ എന്റെ അനുഭവം വെച്ചിട്ട് ഞാൻ ഒരിക്കലും അയാളെ വിശ്വസിക്കത്തില്ല. അയാളിപ്പോ എന്നെ കൊന്നാലും ശരി, ഒന്നുമില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല. നമസ്കാരം. പ്രശസ്ത നടൻ ദിലീപിനെതിരെ പോലീസിന് പരാതി കൊടുത്തിട്ടുള്ള ബാലചന്ദ്രകുമാർ എന്ന സംവിധായകൻ, അതായത് 5 ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഗൂഢാലോചന നടത്തി ദിലീപും സഹോദരങ്ങളും മറ്റുള്ളവരും ചേർന്ന് എന്ന് പറയുന്ന പ്രശ്നത്തിൽ പരാതി കൊടുത്ത ബാലചന്ദ്രകുമാർ അറസ്റ്റിലാകുമോ? സാധാരണ ഒരു കേസല്ല, ഒരു സ്ത്രീയെ എറണാകുളത്ത് വെച്ച് ബലാത്സംഗം ചെയ്തതിനാണ് ഈ അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ഉയർത്തുന്നത്. ഇതിനാസ്പദമായ യുവതിയുടെ സംഭാഷണമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇതിൽ അഡ്വക്കേറ്റ് വിമല ആണ് വഴിയാണ് ഈ പരാതി കമ്മീഷൻ, എറണാകുളം പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. ആ പരാതിയിലെ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇപ്രകാരമാണ് സംഭവങ്ങളുള്ളത്. ഞാൻ എറണാകുളം പോലീസ് കമ്മീഷണർ കൊടുത്ത പരാതിയിൽ ഇരയുടെ പേര്, അതിജീവിതയുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പരാതിയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഹോം നഴ്സായി ജോലി നോക്കി വരികയാണ്. ഞാൻ 16 വർഷം തൃശ്ശൂരിൽ ജോലി നോക്കിയിരുന്നു. 2010 കാലഘട്ടത്തിൽ ഞാൻ തൃശ്ശൂരിൽ ഹോട്ടൽ പത്തൻസിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ യാദൃച്ഛികമായി ഒരാളെ പരിചയപ്പെട്ടു. സിനിമാ രംഗത്ത് ജോലി ചെയ്യുക എന്നായിരുന്നു അയാൾ പരിചയപ്പെടുത്തിയത്. ഞാൻ ജോലി അന്വേഷിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരാളുടെ മൊബൈൽ നമ്പർ തന്നതിന് ശേഷം അയാളെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ ആ നമ്പറിൽ വിളിച്ചപ്പോൾ ബാലു എന്ന് പരിചയപ്പെടുത്തിയ അയാൾ എന്നോട് എറണാകുളത്ത് എത്താൻ ആവശ്യപ്പെട്ടു. ട്രെയിനിൽ എറണാകുളം എത്തിയതിന് ശേഷം ഓട്ടോ പിടിച്ചു ബാലു പറഞ്ഞ വീട്ടിലെത്തി. ഒരു വീടിൻ്റെ മുകൾ നിലയിലാണ് അന്ന് താമസിച്ചിരുന്നത്. അവിടെ ഹാളിൽ ഒരു വലിയ കർട്ടൻ കൊണ്ട് മറച്ചിരിക്കുകയായിരുന്നു. അയാൾ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് എൻ്റെ അടുത്ത് ശരീരത്തിൽ കൈവച്ചു. ഞാൻ എഴുന്നേറ്റ് അയാളുടെ ദേഷ്യപ്പെട്ടു. ഇറങ്ങാൻ തുടങ്ങി അതോടെ അയാൾ ബലമായി അകത്തേക്ക് തള്ളിയിട്ട് അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു. എന്നേക്കാൾ ആരോഗ്യമുള്ള ബാലുവിൻ്റെയുംനോട് എനിക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. വസ്ത്രം ധരിച്ചു. ഞാൻ പോലീസിൽ പരാതിപ്പെടാൻ പോവുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എൻ്റെ ലഗേജ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. അപ്പോൾ ബാലു എന്നോട് നീ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു. ഞാൻ നിൽക്കാതെ ഇറങ്ങാൻ പോയപ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ അയാൾ മൊബൈലിൽ എന്നെ കാണിച്ചു. അയാൾ ക്യാമറ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് എന്നെ ഉപദ്രവിച്ചത് എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അന്ന് ഭയന്ന് ഞാൻ പരാതി കൊടുക്കാൻ നിൽക്കാതെ പെട്ടിയെടുത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. എന്നിട്ട് ബാലുവിനെ പരിചയപ്പെടുത്തിയപ്പോൾ പെടുത്തിയ ആളെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം തിരക്കിലാണ്, പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞു. ഫോൺ വെച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചപ്പോൾ ഫോൺ ഓഫായിരുന്നു. അതോടെ ഞാൻ തിരികെ തൃശ്ശൂരിലേക്ക് പോയി. ഈ ബാലുവിനെ ഞാൻ ചാനലുകളിൽ കണ്ടാണ് തിരിച്ചറിഞ്ഞത്. അപ്പോൾ ചാനലുകളിൽ വന്നിരുന്നു ധാർമ്മികതയെപ്പറ്റി വാദിക്കുന്ന ബാലുകുമാറാണ് എന്നെ അന്ന് ഉപദ്രവിച്ച ബാലു. ഇയാൾ പലർക്കെതിരെയും ചാനലുകൾ വന്നിരുന്നു വെളിപ്പെടുത്തലുകൾ നടത്തിയത് കണ്ടതിന് ശേഷം ഇയാളുടെ തനി നിറം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കാനേ ഞാൻ അങ്ങേക്ക് പരാതി നൽകുന്നത്. ഇനി ഇമെയിലിൽ ആർക്കും ഈ ആളിൽ നിന്ന് ഇത്തരം ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. ആയതിനാൽ സമക്ഷം ദയവേണ്ട എൻ്റെ പരാതിയിൽ മേൽ അന്വേഷണം നടത്തി ബാലചന്ദ്രകുമാർ നേരെ നിയമനടപടികൾ സ്വീകരിക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ അതിജീവിതയായ യുവതി പരാതി കൊടുത്തിരിക്കുകയാണ് എറണാകുളം പോലീസ് കമ്മീഷണർക്ക്. അഡ്വക്കേറ്റ് വിമല ബിനു ഇതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കൂ. ബാലചന്ദ്രകുമാറിനെതിരായിട്ട് ഇപ്പോൾ ഇര നൽകിയിരിക്കുന്ന പരാതിയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? 10 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജോലി വാഗ്ദാനം ചെയ്ത ബാലചന്ദ്രകുമാറെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഇര നൽകിയിരിക്കുന്ന പരാതിയിലെ കണ്ടന്റ്. പീഡനം നടന്നിരിക്കുന്ന എറണാകുളം ജൂറിസ്ഡിക്ഷൻ ആയതുകൊണ്ടാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പരാതി ജെനുവിൻ ആണെന്ന് തോന്നുന്നുണ്ടോ മാഡത്തിന്?
തീർച്ചയായും ഈ ഒരു പരാതിയിൽ അവർ പ്രത്യേകമായിട്ടും അതിന്റെ ഒരു സാധാരണഗതിയിൽ ഒരു പരാതി വന്നാൽ അതിന്റെ ഡിലേ വൈറ്റിലാണെന്നാണ് നമ്മൾ പറയുക. പക്ഷേ ഈ ഒരു കേസിൽ പ്രോസിക്യൂട്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരാതി ഡിലേ ആകാനുള്ള കാരണം അവർ പറയുന്നത് അവരെ സംബന്ധിച്ചുള്ള അവരുടെ ഫ്യൂച്ചറും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്തതിനു ശേഷം പീഡന ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്തതിനു ശേഷം കൃത്യമായ ഒരു ബ്ലാക്ക് മെയിലിംഗും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ചിത്രങ്ങളോ തന്റെ ദൃശ്യങ്ങളോ പുറത്തു വരും എന്നുള്ള ഭയം കൊണ്ടുമാണ് അവർ പോലീസിൽ പരാതിപ്പെടാതിരുന്നത്. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഫ്യൂച്ചറിനെയും ഭയമായിരുന്നു. അപ്പോ എന്നാല് അതിനുശേഷം ബാലേന്ദ്രകുമാറിന്റെ വിഷ്വൽസ് അതുപോലെ തന്നെ ധാർമ്മികതയെക്കുറിച്ചും സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചും ഒക്കെ ബാലേന്ദ്രകുമാർ മാധ്യമങ്ങളിൽ വന്ന് സംസാരിക്കുന്ന കേട്ടപ്പോൾ തന്നെ ഇത്തരത്തിൽ അതിക്രൂരമായി പീഡിപ്പിച്ച ഒരു വ്യക്തിയാണല്ലോ ഇങ്ങനെ പറയുന്നത് എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖം പൊതുജന മധ്യത്തിൽ വലിച്ചു കയറേണ്ടതുണ്ട്. തന്റെ ജീവിതം നശിപ്പിച്ചൊരു വ്യക്തിയാണ് ഇദ്ദേഹം എന്നുള്ളത് പൊതുജനം അറിയേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുകയും അതുകൊണ്ടാണ് ഈ ഒരു അനീതിക്കെതിരെ താൻ പോരാടും എന്നോർത്ത് അവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരിക്കുന്നു. ഓക്കെ, തീർച്ചയായിട്ടും അത് അംഗീകരിക്കുന്നു. പക്ഷെ ഇത്തരത്തിലൊരു കേസിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കേസുകളും വിഷ്വൽസും ഒക്കെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കേസ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരാതി ഈ ഫോക്കസ്ഡ് ആയിട്ടുള്ള ചില അന്വേഷണങ്ങളെ വഴിതിരിച്ചു വിടാനാണ് എന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും അങ്ങനെയില്ല. ഈ ഷീ ഹാസ് നോ കണക്ഷൻ വിത്ത് അതർ കേസസ്, മറ്റ് കേസുകളുമായിട്ടല്ലോ ഇവർക്ക് റിലേഷൻ ഉള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ പീഡിപ്പിച്ച ഒരു വ്യക്തിക്കെതിരെ അദ്ദേഹത്തെ ചാനലുകളിൽ കണ്ടപ്പോൾ തിരിച്ചറിയുകയും ഇദ്ദേഹം ഇത്രയധികം ധാർമ്മികമായി സംസാരിക്കുന്നു എന്നാൽ താൻ നേരിട്ട അദ്ദേഹം നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് പൊതുജനത്തെ അറിയിക്കണമെന്ന് അവർ കരുതുന്നു, അവർ പരാതി നൽകുന്നു. അതാണല്ലോ അതിന്റെ അവരുടെ കേസും മറ്റ് കേസുകളും വ്യത്യസ്ത ശൈലിയിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും മറ്റേ കേസ് ഏതെങ്കിലും ഒരു കേസുമായിട്ട് ഇവരുടെ പരാതിക്ക് യാതൊരു ബന്ധവുമില്ല. തീർച്ചയായിട്ടും ജെനുവിൻ തന്നെയാണ്. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ജെനുവിൻ എക്സ്പ്ലനേഷൻ ഞാൻ അതിൽ കാണുന്നുണ്ട്. അതായത് പെരുങ്കള്ളനായ ഒരു തട്ടിപ്പുകാരനാണ് ബാലചന്ദ്രകുമാർ എന്നാണ് ഇതിൽ നിന്ന് തെളിയുന്നത്. ദിലീപ് കുമാറിന് തിങ്കളാഴ്ച മുൻകൂർ ജാമ്യം കിട്ടുമായിരിക്കാം ഇല്ലായിരിക്കാം. അതിനു മുമ്പ് ബാലചന്ദ്രകുമാറിനെ ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. എന്തായാലും ബാലചന്ദ്രകുമാറിനെ കുറിച്ച് ഒരു യുവതി മാത്രമല്ല 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതിൻ്റെ വിവരങ്ങളാണ് ക്രൈമിന് കിട്ടിയിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള അടുത്ത പൂർണ്ണമായ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം. ഇപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്ന ഭാരത് ലൈവ് എന്ന പ്രസിദ്ധീകരണത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ എറണാകുളത്ത് പരാതി കൊടുത്തതോടെ കൂടിയാണ് ഈ പരാതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവിടുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇനിയും പുറത്ത് കൊണ്ടുവരാം. ബാലേന്ദ്രകുമാർ ഒരു സാധാരണക്കാരനല്ല, വെറും തട്ടിപ്പുകാരനാണ്, മുഖമൂടി അണിഞ്ഞ ആളാണ്. ദിലീപ് കുമാറിനെതിരെ പറഞ്ഞിരിക്കുന്ന ആരോപണം ഒരിക്കലും നിലനിൽക്കില്ല എന്നുള്ളതോടുകൂടിയാണ് ഞാൻ ഈ കേസിൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതായത് 5 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല ചെയ്യാൻ ഒരു ഗൂഢാലോചന നടത്തി എന്ന് പറയുമ്പം അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. മാത്രമല്ല കൂടെ നിന്ന് വർഷങ്ങളോളം കൂടെ നിന്ന് 10 ലക്ഷം വാങ്ങി ചതിച്ചിട്ട് എവിടേക്കോ ചില സംഭാഷണങ്ങളുണ്ട് അത് കാണിച്ച് നാട്ടിൽ മുഴുവൻ ചാനലുകളിൽ മുഴുവൻ വരികയും അത് പോലീസിന് പരാതി കൊടുക്കുകയും അത് ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ് അവസാനം അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നികൃഷ്ടനായ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ബാലേന്ദ്രകുമാറിനെ. അതിനെതിരെയുള്ള തെളിവുകളാണ് ഓരോ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും അടുത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം. നന്ദി, നമസ്കാരം.